ഇന്നത്തെ റെസിപ്പി ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ചമ്മന്തിയുടെ റെസിപ്പിയാണ് കേട്ടോ. നല്ലെണ്ണയിലാണ് ഈ ചമ്മന്തി ചെയ്തെടുക്കുന്നത്. അപ്പോൾ പാൻ വെച്ചിട്ടുണ്ട്, നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്, പൊട്ടുകടല ഇട്ട് കൊടുത്തിട്ടുണ്ട്, പീനട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ വറ്റൽമുളക് 4 ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് ഉഴുന്നുപരിപ്പ് കടലപ്പരിപ്പൊക്കെ ചേർക്കാം, അത് നമ്മുടെ ഇഷ്ടം, അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യാം. പിന്നെ പച്ചമുളക്, ഇഞ്ചി, ഒണിയൻ, തക്കാളി ഇതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനൊരു 3 ഒണിയനും 3 തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് റാൻഡമായിട്ട് കട്ട് ചെയ്താണ് നമുക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൽ തേങ്ങയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ തേങ്ങ ചേർക്കാത്ത ചമ്മന്തിയാണ്. പിന്നെ ഇതിൻ്റെ ഫ്ലേവർ മല്ലിയിലയും പുതിനയിലയും ആണ് കേട്ടോ. അത് മസ്റ്റാണ് ഇതിൽ. ഈ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ഫ്ലേവറും ടേസ്റ്റും കൊടുക്കുന്ന ഒരു ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. ഇനി ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു കളറിന് വേണ്ടിയിട്ട് റെഡ് ചില്ലി പൗഡറും ആണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. ഇനി എരിവ് അധികം വേണമെന്നുണ്ടെങ്കിൽ ഇതിലോട്ട് മുളക് പൊടി ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ, 1 ടീസ്പൂണ്. ഞാനിപ്പോൾ പച്ചമുളകും വറ്റൽമുളകുമാണ് എരിവിനായിട്ട് ചേർത്തിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് വഴറ്റിയിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഈ തക്കാളിയും ഒണിയനൊക്കെ ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇട്ട് കൊടുത്ത ഉള്ളിയും തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള മല്ലിയിലയും പുതിനയിലും ഓരോ പിടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് മസ്റ്റായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്, നല്ല ഫ്ലേവറും ടേസ്റ്റും തരുന്നത്. ഇനി ഈ കൂട്ട് നന്നായിട്ട് ചൂടാറിയ ശേഷം മിക്സിയിലിട്ടിട്ട് ഒന്ന് ചതച്ച് എടുക്കുന്ന പോലെ ഒരുപാട് പേസ്റ്റ് ആക്കാതെ ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ അതേ ചമ്മന്തി റെഡിയായി. ഇത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ, നല്ലൊരു ഫ്ലേവറുമാണ്. ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചമ്മന്തിയാണ്. മസ്റ്റ് ട്രൈ ആയിട്ടാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.